എൻ്റെ പേര് ശില്പ ശനോയ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഓറിഫ്ലെയിമിൻ്റെ ഒരു ഷവർ ജെൽ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഓറിഫ്ലെയിമിൽ ലവ് നേച്ചറിൻ്റെ ഷവർ ജെല്ലാണ്. ഇത് വന്നിട്ട് ഭയങ്കര നല്ലൊരു സ്മെല്ലാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അവരുടെ ഈ പ്രൊഡക്റ്റ് വന്നിട്ട് നാച്ചുറലായി ഒരുപാട് ഇണങ്ങിച്ചേർന്നിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ വളരെയധികം കൂളിംഗ് എഫക്റ്റ് തരുന്നൊരു പ്രൊഡക്റ്റ് കൂടിയാണിത്. ഇതിൽ വന്നിട്ട് അടങ്ങിയിരിക്കുന്നത് മിൻറ്റിൻ്റെയും പിന്നെ റസ്ബെറിയുടെയും ഫ്ലേവേഴ്സാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിൽ വന്നിട്ട് ഒരുപാട് എന്താ പറയുക, ഈ മനസ്സിലാവുമല്ലോ, മിൻറ്റിൻ്റെ ഫ്ലേവർ എന്ന് പറയുമ്പോൾ തന്നെ നല്ല ഒരു കൂളിംഗ് എഫക്റ്റാണ് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ റസ്ബെറിയുടെ ആ ഒരു സ്മെല്ലും മിൻറ്റിൻ്റെ ആ സ്മെല്ലും കൂടെ ചേരുമ്പോൾ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. അതുമാത്രമല്ല, നമ്മളുടെ ഒരു രാവിലത്തെ ഒരു തുടക്കം എന്ന് പറയുന്നത് നല്ലൊരു കുളിയിലൂടെയാണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ കുളിച്ച് വൃത്തിയാകുമ്പോൾ തന്നെ കുളിക്കാൻ യൂസ് ചെയ്യുന്ന ഒരു എന്താ പറയുക, നമ്മൾ യൂസ് ചെയ്യുന്ന ഷവർ ജെല്ല് കൂടെ നല്ല റീഫ്രഷിങ് ഇതായിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട, നമുക്ക് അന്നേ ദിവസം അടിപൊളിയായിരിക്കും. ഇത് വന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത് തരുവാണ്. ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുകയാണ് കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് വന്നിട്ട് നമുക്ക് കൂളിംഗ് എഫക്റ്റ് തരികയും നമ്മുടെ സ്കിന്നിന് വന്നിട്ട് ഒരുവിധ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകത്തില്ല. സാധാരണ സോപ്പുകൾ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിക്ക് വന്നിട്ട് സ്കിൻ റാഷസും സ്കിന്നിന് പല സോപ്പുകളും പല രീതിക്കുള്ള, അപ്പം ഡ്രൈനെസ് ആവാനൊക്കെ സാധ്യതയുണ്ട്. ഇത് വന്നിട്ട് അങ്ങനെയൊന്നും ആവത്തില്ല. സ്കിൻ വന്നിട്ട് എപ്പോഴും കൂളിങ്, നമ്മൾ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ സ്കിന്ന് നല്ല കൂളിംഗ് എഫക്റ്റ് ആയിട്ടിരിക്കും. നമുക്ക് നല്ലൊരു റീഫ്രഷിംഗ് ആയിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. നമുക്ക് പിന്നെ വന്നിട്ട് ഇതിനകത്ത് വന്നിട്ട് സ്ക്രബ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നത് വന്നിട്ട് ഈ ഷവർ ജെല്ലിനകത്ത് തന്നെ തരിതരിയായിട്ട് കിടക്കുന്നത് വന്നിട്ട് ഫുൾ നാച്ചുറലായിട്ടുള്ള സീഡ്സാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബോഡി സ്ക്രബ് ചെയ്യാൻ പോലും ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത് ഒരു കെമിക്കൽസും അല്ല അവർ യൂസ് ചെയ്തിരിക്കുന്നത്. ഫുൾ എന്നിട്ട് സീഡ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, പിന്നെ ഈ മിൻറ്റിൻ്റെയും റസ്ബെറിയുടെയും ആ ഒരു ഫ്ലേവേഴ്സ് വരുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ലും പറയേണ്ട ആവശ്യമില്ല, അത്രത്തോളം അടിപൊളിയാണ്. പിന്നെ നമുക്ക് ഇതിൽ കുട്ടികൾക്കും യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ഉണ്ട്. ലവ് നേച്ചറിൻ്റെ ഇതേപോലത്തെ ഷവർ ജെല്ല് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയതും ഉണ്ട്. ഇത് വന്നിട്ട് വലിയവർക്കുള്ളതാണ്, ജെൻസിനും ലേഡീസിനും ഒരുപോലെ യൂസ് ചെയ്യാം. ഇത് വന്നിട്ട് ഏകദേശം 2.5 മാസത്തോളം നമുക്ക് യൂസ് ചെയ്യാവുന്ന പ്രൊഡക്റ്റ് ഇതിനകത്ത് ഉണ്ടായിരിക്കുന്നതാണ്. കുട്ടികൾക്ക് വന്നിട്ട് സ്ട്രോബെറിയുടെയും ആപ്പിളിൻ്റെയും ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ്. കുട്ടികളും നല്ല കുറച്ച് റീഫ്രഷിംഗ് ആയിട്ട് നല്ല കളിച്ച് അടിപൊളിയായിട്ടിരിക്കും. സാധാരണ സോപ്പ് പതയൊക്കെ കണ്ണിൽ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കില്ല. ഇത് വന്നിട്ട് അങ്ങനെയൊന്നുമില്ല, ഓവറായിട്ട് ഇതാവത്തൊന്നുമില്ല. പക്ഷേ നല്ല റീഫ്രഷിംഗ് മൈൻഡും അവർക്ക് കൊടുക്കുന്നതായിരിക്കും. ഒരുപാട് നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പം എല്ലാവർക്കും ആർക്കെങ്കിലും അറിയില്ല എങ്കിൽ നിങ്ങൾ നോക്കുക കേട്ടോ. ഇത് വന്നിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇത്രത്തോളം ഉണ്ടായിരുന്ന പ്രൊഡക്റ്റ് ഞാനിപ്പോൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഏകദേശം ഇത്രയായി. 2.5 മാസത്തോളം നമുക്ക് നീണ്ടു നിൽക്കും ഈ പ്രൊഡക്റ്റ് വന്നിട്ട് കേട്ടോ. ഞാൻ ഇത് വാങ്ങിയിട്ട് തന്നെ ഏകദേശം 1.5 മാസം ആവാൻ പോവുക. ഇത് 2 ഡ്രോപ്പ് എടുത്ത് നമ്മൾ എന്താ പറയുക, നമ്മൾ നല്ല രീതിയിൽ റബ്ബ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ സ്കിന്നിൽ അത് സാധാരണ സോപ്പ് അപ്ലൈ പോലെ നമ്മൾ ഇത് ഷവർ ജെല്ല് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പതഞ്ഞ് കിട്ടുന്ന ഇത് കൂടെയാണ് കേട്ടോ. അടിപൊളി പ്രൊഡക്റ്റാണ്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ട് നമുക്കിത് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. താങ്ക് യു.